prove that integral 0 to infinity e raised to minus ax x raised to n minus 1 dx is equal to gamma n by a raised to n, where a n are positive. Deduce that first one, integral 0 to infinity e raised to minus ax x raised to n minus 1 cos bx dx is equal to gamma n by r raised to n cos n theta, and second one, integral 0 to infinity e raised to minus ax x raised to n minus 1 sin bx dx is equal to gamma n by r raised to n sin n theta, where r square equal to a square plus b square and theta equal to tan inverse b by a. For definite integral de definition vannathu integral a to b some function of x dx aanu. Appa gamma function definition parnjal integral 0 to infinity e raised to minus ax x raised to n minus 1 dx aanu. Appa gamma function de ede definition ilum exponential de power ayirikkum ayinte substitution aayittu kodukkendathu. Appa ivide vannirikkunnathu ax aanu. Appa put ax is equal to z. Therefore, x is equal to z by a. dx is equal to dz by a. Ippo x in the same limit thanneyana ivide z inum. Integral 0 to infinity e raised to minus ax x raised to n minus 1 dx is equal to integral 0 to infinity ax ennu parayna z aanallo, e raised to minus z x ennu parayna z by a aanu, z by a the whole raised to n minus 1 dx ennu parayunnathu dz by a aanu is equal to 1 by a raised to n. A raised to n minus 1 into a aanu, a raised to m into a raised to n ariyam, a raised to m plus n aanu. Appo a raised to n minus 1 plus 1 nu varum, anganeyana a raised to n. 1 by a raised to n integral 0 to infinity e raised to minus z z raised to n minus 1 dz. Ni integral 0 to infinity e raised to minus z raised to n minus 1 dz ennu parayunnathu gamma n aanu. Appo gamma n by a raised to n. ഈ ക്വസ്റ്റ്യനിൽ ഡിഡക്ഷൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തന്നിരിക്കുന്ന റിസൾട്ടിൽ എനെ നമ്മൾ റീപ്ലേസ് ചെയ്യുവാണ് എ പ്ലസ് ഐ ബി ആയിട്ട്. റീപ്ലേസിങ് എ ബൈ എ പ്ലസ് ഐ ബി വി ഹാവ് ഇൻ്റഗ്രൽ സീറോ ടു ഇൻഫിനിറ്റി ഇ റേസ് ടു മൈനസ് ഓഫ് എ പ്ലസ് ഐ ബി ഇൻറ്റു എക്സ് എക്സ് റേസ് ടു എൻ മൈനസ് വൺ ഡി എക്സ് സീക്കൽ ടു ഗാമ എൻ ബൈ എ പ്ലസ് ഐ ബി ദ ഹോൾ റേസ് ടു എൻ ഇക്വേഷൻ വൺ. ഇ റേസ് ടു മൈനസ് ഓഫ് എ പ്ലസ് ഐ ബി ഇൻറ്റു എക്സിനെ നമുക്കിങ്ങനെ എഴുതാം, ഇ റേസ് ടു മൈനസ് എ എക്സ് ഇൻറ്റു ഇ റേസ് ടു മൈനസ് ഐ ബി എക്സ്. ഇ റേസ് ടു മൈനസ് ഐ തീറ്റ എന്ന് പറയുന്നത് അറിയാം, കോസ് തീറ്റ മൈനസ് ഐ സൈൻ തീറ്റയാണ്. ഇ റേസ് ടു മൈനസ് എ എക്സ് ഇൻറ്റു കോസ് ബി എക്സ് മൈനസ് ഐ സൈൻ ബി എക്സ്. ഈ റിസൾട്ടിൽ പുട്ട് എ ഈക്വൽ ടു ആർ കോസ് തീറ്റ ആൻഡ് ബി ഈക്വൽ ടു ആർ സൈൻ തീറ്റ, where r square equal to a square plus b square and theta equal to tan inverse b by a. A plus ib the whole raised to n is equal to r cos theta plus ir sin theta the whole raised to n is equal to r raised to n into cos theta plus I sin theta the whole raised to n. R raised to n into cos n theta plus I sin n theta. അത് ഡി മോവിയസ് തിയറത്തിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ആണ്. കോസ് തീറ്റ പ്ലസ് ഐ സൈൻ തീറ്റ ദ ഹോൾ റേസ് ടു എൻ എന്ന് പറയുന്നത് കോസ് എൻ തീറ്റ പ്ലസ് ഐ സൈൻ എൻ തീറ്റയാണ്. ഫ്രം ഇക്വേഷൻ വൺ വി ഹാവ് ഇൻ്റഗ്രൽ സീറോ ടു ഇൻഫിനിറ്റി ഇ റേസ് ടു മൈനസ് എക്സ് ഇൻ ടു കോസ് ബി എക്സ് മൈനസ് ഐ സൈൻ ബി എക്സ് ഇൻ ടു എക്സ് റേസ് ടു എൻ മൈനസ് വൺ ഡി എക്സ് സീക്കൽ ടു ഗാമ എൻ ബൈ ആർ റേസ് ടു എൻ ഇൻ ടു കോസ് എൻ തീറ്റ പ്ലസ് ഐ സൈൻ എൻ തീറ്റ. ഇപ്പോൾ ഗാമ എൻ ബൈ ആർ റേസ് ടു എൻ ഇൻ ടു കോസ് എൻ തീറ്റ പ്ലസ് ഐ സൈൻ എൻ തീറ്റ റേസ് ടു മൈനസ് വൺ സീക്കൽ ടു ഗാമ എൻ ബൈ ആർ റേസ് ടു എൻ ഇൻ ടു കോസ് എൻ തീറ്റ മൈനസ് ഐ സൈൻ എൻ തീറ്റ. ഇനി വി ഗെറ്റ് റിയൽ ആൻഡ് ഇമാജിനറി പാർട്സ് ഓൺ ദി ബോത്ത് സൈഡ്സ്. വി ഗെറ്റ് ഇൻ്റഗ്രൽ സീറോ ടു ഇൻഫിനിറ്റി e raised to minus ax x raised to n minus 1 cos bx dx is equal to gamma n by r raised to n cos n theta, and integral 0 to infinity
e raised to minus x, x raised to n minus 1, sin bx dx is equal to gamma n by r raised to n sin n theta. Next question. Prove that integral 0 to 1, x raised to m, log x the whole raised to n, dx is equal to minus 1 the whole raised to n, n factorial divided by m plus 1 the whole raised to n plus 1, where n is a positive integer and m greater than minus 1. This is the given question. Substitution under put x is equal to e raised to minus y. X is equal to e raised to minus y, dx is equal to e raised to minus y into minus 1 into dy. X is 0 anagil, y infinity anam. When x is equal to 0, y equal to infinity. Adengane kittunnad, x is equal to 0, y nu parney infinity anu. E raised to minus infinity. E raised to minus infinity nu parayunnad, endu aayirikkum infinity anu. 1 by e raised to infinity anu, e raised to minus infinity. Appo 1 by infinity nu parayunnad 0 aayirikkum. And when x is equal to 0, y equal to infinity yana. X is equal to 1 anangil, y equal to 0 yana. Ini thandirikkunna given question lote varam. Integral 0 to 1, x raised to m, log x the whole raised to n into dx. Is equal to integral infinity to 0, e raised to minus my, minus y the whole raised to n into minus e raised to minus y dy. Ini limit ilu property and minus and change you on angle. Namely, minus y the whole raised to n lay. Padalina, minus 1 the whole raised to n. Other porta tirikiana. Pinne after a minus under, e limit change in and search minus sangamar. Other integral 0 to infinity, e raised to minus of m plus 1 into y, y raised to n into dy. Equation 1. Niyan eartha parnida vola tenayana. The definite integral de formula kundu ono. A definite integral formula കൊണ്ടുവരാനാണ് നമ്മൾ ഇത്രയും ചെയ്തു. ഇനി നേരത്തെ പറഞ്ഞതുപോലെ എക്സ്പോണൻഷ്യൽ ന്റെ പവറിനെ ആയിരിക്കും നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കണ്ടേ. പുട്ട് m plus 1 into y equal to t. അങ്ങനെയാണെങ്കിൽ y എന്ന് പറയുന്നത് എന്തായിരിക്കും? T by m plus 1. dy എന്താണ്? dt by m plus 1. ഇനി t യുടെ അതേ ലിമിറ്റ് തന്നെയാണ് y ക്കും. അപ്പോൾ ഇക്വേഷൻ 1 എന്തായിട്ട് മാറും? Integral 0 to 1, x raised to m, log x the whole raised to n into dx is equal to minus 1 the whole raised to n, integral 0 to infinity, e raised to minus t, e log x is equal to t by m plus 1, the whole raised to n, dx is equal to dt by m plus 1. Equation 1 is ഏതുന്നതാണ് minus 1 the whole raised to n integral 0 to infinity m plus 1 into y നമ്മൾ t എന്ന് കൊടുത്തല്ലോ e raised to minus t ആണ് y എന്താണ് t by m plus 1 ആണ് അപ്പോൾ t by m plus 1 the whole raised to n dy എന്താണ് dt by m plus 1. Minus 1 the whole raised to n by m plus 1 the whole raised to n plus 1 integral 0 to infinity e raised to minus t raised to n and the verum. Pashe namaku gamma function lo takanam. Gamma function varana t raised to n minus 1 kittanam. Appa namaku avade t raised to n nalle kittirikkunathu. Appa n plus 1 minus 1 nu parayunnathu enneyana n. A gamma function lo kondu varunnathine vendittana angane ezhudirikkunathu. Into dt. Appa minus 1 the whole raised to n by m plus 1 the whole raised to n plus 1. The integral gamma n plus 1. The gamma n plus 1 is n factorial. So minus 1 the whole raised to n, n factorial divided by m plus 1 the whole raised to n plus 1. Next question. Using gamma function, evaluate integral 0 to 1, x raised to 4, log 1 by x the whole cube into dx. With a substitution, put log 1 by x is equal to y. Ingane anagil 1 by x and the iricum e raised to y ana. X is equal to the reciprocal ana, p raised to minus y. Ni dx and the iricum minus e raised to minus y dy.
ഈ ലിമിറ്റ് നോക്കിക്കൊള്ളണം. എക്സ് സീറോ ആണെങ്കിൽ വൈ ഇൻഫിനിറ്റി ആണ്, എക്സ് വൺ ആണെങ്കിൽ വൈ എന്ന് പറയുന്നത് സീറോ ആണ്. ഇൻ്റഗ്രൽ സീറോ ടു വൺ എക്സ് റേസ് ടു ഫോർ ലോഗ് വൺ ബൈ എക്സ് ദ ഹോൾ ക്യൂബ് ഇൻ ടു ഡി എക്സ് സീക്കൽ ടു ഇൻ്റഗ്രൽ ഇൻഫിനിറ്റി ടു സീറോ ഇ റേസ് ടു മൈനസ് വൈ ദ ഹോൾ റേസ് ടു ഫോർ. ലോഗ് വൺ ബൈ എക്സ് എന്ന് പറയുന്ന വൈ ആണല്ലോ, വൈ ക്യൂബ് മൈനസ് വൺ ഇൻ ടു ഇ റേസ് ടു മൈനസ് വൈ ഡി വൈ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, മൈനസ് മാറുമ്പോൾ ലിമിറ്റ് അങ്ങ് ചേഞ്ച് ആവും. ഇൻ്റഗ്രൽ സീറോ ടു ഇൻഫിനിറ്റി വൈ ക്യൂബ് ഇൻ ടു ഇ റേസ് ടു മൈനസ് ഫൈവ് വൈ ഡി വൈ. വീണ്ടും അത് ഡെഫിനിറ്റ് ഇൻ്റഗ്രൽ ആയിട്ട് മാറി. ഇനി വീണ്ടും സബ്സ്റ്റിറ്റ്യൂഷനാണ്, പുട്ട് ഫൈവ് വൈ ഈക്വൽ ടു ടി. ഇപ്പോൾ ഡി വൈ ഇസ് ഈക്വൽ ടു ഡി ടി ബൈ ഫൈവ്. ഇനി ടിയുടെ അതേ ലിമിറ്റ് തന്നെയാണ് വൈക്കും. ഇപ്പോൾ ഇൻ്റഗ്രൽ സീറോ ടു വൺ എക്സ് റേസ് ടു ഫോർ ലോഗ് വൺ ബൈ എക്സ് ദ ഹോൾ ക്യൂബ് ഇൻ ടു ഡി എക്സ് സീക്വൽ ടു ഇൻ്റഗ്രൽ സീറോ ടു ഇൻഫിനിറ്റി ഇ റേസ് ടു മൈനസ് ടി ഇൻ ടു ടി ബൈ ഫൈവ് ദ ഹോൾ ക്യൂബ് ഇൻ ടു ഡി ടി ബൈ ഫൈവ്. സീക്വൽ ടു വൺ ബൈ ഫൈവ് റേസ് ടു ഫോർ ഇൻ്റഗ്രൽ സീറോ ടു ഇൻഫിനിറ്റി ഇ റേസ് ടു മൈനസ് ടി ഇൻ ടു ടി ക്യൂബ് എന്ന് വരും. പക്ഷേ നമുക്ക് ഗാമ ഫംഗ്ഷനിലോട്ട് കൊണ്ടുവരണം, അതിന് വേണ്ടിയിട്ടാണ് എഴുതിയിരിക്കുന്നത് ടി റേസ് ടു ഫോർ മൈനസ് വൺ ടു ഡി ടി. അപ്പോൾ അത് ആക്ച്വലായിട്ടെന്ന് പറയുന്നത് ഗാമ ഫോർ ആണ്. ഇപ്പോൾ ഗാമ ഫോർ ബൈ ഫൈവ് റേസ് ടു ഫോർ. ഇനി ഗാമ ഫോർ അറിയാം, ത്രീ ഫാക്ടോറിയലാണ്. ഗാമ എൻ പ്ലസ് വൺ എന്ന് പറയുന്നത് എൻ ഫാക്ടോറിയലല്ലേ, എൻ പോസിറ്റീവ് ഇൻറ്റിജർ ആണെങ്കിൽ. അപ്പോൾ ഇവിടെ എൻ പോസിറ്റീവ് ഇൻറ്റിജർ ആണ്. ഇപ്പോൾ ഗാമ ഫോർ എന്ന് പറയുന്നത് ത്രീ ഫാക്ടോറിയലാണ്. അപ്പോൾ ത്രീ ഫാക്ടോറിയൽ ഡിവൈഡഡ് ബൈ ഫൈവ് റേസ് ടു ഫോർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യൂസിങ് ഗാമ ഫംഗ്ഷൻ ഇവാലുവേറ്റ് ഇൻ്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി ഇ റേസ് ടു മൈനസ് എക്സ് സ്ക്വയർ മൈനസ് ടു എ എക്സ് ഇൻ ടു ഡി എക്സ്. ആദ്യം തന്നിരിക്കുന്ന ഗിവൺ ഇക്വേഷനെ ഒന്ന് നമ്മൾ ചേഞ്ച് വരുത്തണം, അതിനെ ഒന്ന് നമുക്ക് പെർഫെക്റ്റ് സ്ക്വയർ ആക്കണം. ഇപ്പോൾ ഇൻ്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി ഇ റേസ് ടു മൈനസ് എക്സ് സ്ക്വയർ മൈനസ് ടു എ എക്സ് ഡി എക്സ് സീക്കൽ ടു ഇൻ്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി ഇ റേസ് ടു മൈനസ് ഓഫ് എക്സ് പ്ലസ് എ ദ ഹോൾ സ്ക്വയർ മൈനസ് എ സ്ക്വയർ. പെർഫെക്റ്റ് സ്ക്വയർ ആക്കുന്നത് കോയഫിഷൻ ഓഫ് എക്സ് ഡിവൈഡഡ് ബൈ ടു ആണ്. അപ്പോൾ എക്സ് പ്ലസ് എ ദ ഹോൾ സ്ക്വയർ എന്ന് വരും. ആ എക്സ് സ്ക്വയർ പ്ലസ് ടു എ എക്സ് പ്ലസ് എ സ്ക്വയർ ആണ്. അപ്പോൾ ഒരു എ സ്ക്വയറിനെ കൊണ്ട് മൈനസ് ചെയ്യുക, അപ്പോഴായിരിക്കും ആ ഗിവൺ ക്വസ്റ്റ്യനിലുള്ള ഇക്വേഷനായിട്ട് വരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇനി ആ ഇ റേസ് ടു എ സ്ക്വയർ അങ്ങ് കോമൺ ഫാക്ടർ എടുക്കണം. അപ്പോൾ ഇൻ്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി ഇ റേസ് ടു മൈനസ് ഓഫ് എക്സ് പ്ലസ് എ ദ ഹോൾ സ്ക്വയർ ഇൻ ടു ഡി എക്സ്. ഇപ്പോൾ ഇത് ഡെഫിനിറ്റ് ഇൻ്റഗ്രൽ ആയിട്ട് മാറി. ഇനി സബ്സ്റ്റിറ്റ്യൂഷനാണ്, പുട്ട് എക്സ് പ്ലസ് എ ഇസ് ഈക്വൽ ടു വൈ ഡി എക്സ് ഇസ് ഈക്വൽ ടു ഡി വൈ. ഇപ്പോൾ വൈയുടെ അതേ ലിമിറ്റ് തന്നെയാണ് എക്സിനും. ഇൻ്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി ഇ റേസ് ടു മൈനസ് എക്സ് സ്ക്വയർ മൈനസ് ടു എ എക്സ് ഇൻ ടു ഡി എക്സ് സീക്കൽ ടു ഇ റേസ് ടു എ സ്ക്വയർ ഇൻ ടു ഇൻ്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി ഇ റേസ് ടു മൈനസ് വൈ സ്ക്വയർ ഡി വൈ. ഇതിൽ ഇ റേസ് ടു മൈനസ് വൈ സ്ക്വയർ എന്ന് പറയുന്നത് ഈവൻ ഫംഗ്ഷനാണ്, ഇൻ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി അതിൽ. അപ്പോൾ ഈവൻ ഫംഗ്ഷൻ ആണെങ്കിൽ നിങ്ങൾക്കറിയാം ട്വൈസ് ഇൻറ്റു ഇൻ്റഗ്രൽ സീറോ ടു ഇൻഫിനിറ്റി ഫംഗ്ഷൻ ഓഫ് വൈ ഡി വൈ ആണ്. ഇവിടെ സബ്സ്റ്റിറ്റ്യൂഷൻ ആദ്യം കൊടുക്കണം. വൈ സ്ക്വയർ എന്ന് പറയുന്നത് ടി ആണ്. അങ്ങനെയാണെങ്കിൽ വൈ എന്ന് പറയുന്നത് ടി റേസ് ടു വൺ ബൈ ടു ആണ്. അപ്പോൾ ഡി വൈ എന്താണ്? വൺ ബൈ ടു ഇൻ ടു ടി റേസ് ടു വൺ ബൈ ടു മൈനസ് വൺ ഇൻ ടു ഡി ടി. അപ്പോൾ ഇക്വേഷൻ വൺ എന്തായിട്ട് മാറും? ഇൻ്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി ഇ റേസ് ടു മൈനസ് എക്സ് സ്ക്വയർ മൈനസ് ടു എ എക്സ് ഇൻ ടു ഡി എക്സ് സിക്കൽ ടു. ഇവിടെ നേരത്തെ കാണിച്ചിരിക്കുന്ന പോലെ തന്നെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ട്വൈസ് ഇൻ്റഗ്രൽ സീറോ ടു ഇൻഫിനിറ്റി. ഇപ്പോൾ ടു ഇ റേസ് ടു എ സ്ക്വയർ ഇൻ്റഗ്രൽ സീറോ ടു ഇൻഫിനിറ്റി ഇ റേസ് ടു മൈനസ് ടി ഇൻ ടു വൺ ബൈ ടു ടി റേസ് ടു വൺ ബൈ ടു മൈനസ് വൺ ഇൻ ടു ഡി ടി. ഇപ്പോൾ ഇ റേസ് ടു എ സ്ക്വയർ ടു അങ്ങ് ക്യാൻസൽ ചെയ്ത് പോവും. ഇൻ്റഗ്രൽ സീറോ ടു ഇൻഫിനിറ്റി ഇ റേസ് ടു മൈനസ് ടി ടി റേസ് ടു വൺ ബൈ ടു മൈനസ് വൺ ഇൻ ടു ഡി ടി, അത് ഗാമ വൺ ബൈ ടു ആണ്. ഇപ്പോൾ ഇ റേസ് ടു എ സ്ക്വയർ ഗാമ വൺ ബൈ ടു. ഈ ഗാമ വൺ ബൈ ടു നിങ്ങൾക്കറിയാം ആ സ്റ്റാൻഡേർഡ് റിസൾട്ട് ആണ്, റൂട്ട് പൈ ആണ്. ഇപ്പോൾ ഇ റേസ് ടു എ സ്ക്വയർ റൂട്ട് പൈ. യെസ് ക്വസ്റ്റ്യൻ, പ്രൂവ് ദാറ്റ് ഇൻ്റഗ്രൽ സീറോ ടു വൺ വൈ റേസ് ടു ക്യൂ മൈനസ് വൺ ലോഗ് വൺ ബൈ വൈ ദ ഹോൾ റേസ് ടു പി മൈനസ് വൺ ഡി വൈ സീക്കൽ ടു ഗാമ പി ബൈ ക്യൂ റേസ് ടു പി വെയർ പി ഗ്രേറ്റർ ദാൻ സീറോ ക്യൂ ഗ്രേറ്റർ ദാൻ സീറോ.
ഇവിടെ സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് പുട്ട് ലോഗ് 1 ബൈ വൈ ഈക്വൽ ടു എക്സ് സോ ദാറ്റ് 1 ബൈ വൈ ഈക്വൽ ടു ഇ റേസ് ടു എക്സ് വൈ ഈക്വൽ ടു ഇ റേസ് ടു മൈനസ് എക്സ് ആൻഡ് ഡി വൈ ഈക്വൽ ടു മൈനസ് ഇ റേസ് ടു മൈനസ് എക്സ് ഡി എക്സ് ഇൻ്റഗ്രൽ 0 ടു 1 y raised to q minus 1 log 1 by y the whole raised to p minus 1 d is equal to integral infinity to 0 e raised to y raised to q minus 1 and the lay y raised to q minus 1 or imam e raised to minus 6 and y p raised to minus of q minus 1 into x x raised to p minus 1 minus e raised to minus x into dx ഇപ്പോൾ എ റേസ്റ്റ് എമ്മിൻ്റെ എ റേസ്റ്റ് എന്നെ അറിയാം എ റേസ്റ്റ് എം പ്ലസ് എൻ ആണ് ഇപ്പം ഇ റേസ്റ്റ് മൈനസ് ഓഫ് ക്യൂ മൈനസ് വൺ ഇൻറ്റു എക്സ് ഇൻറ്റു ഇ റേസ്റ്റ് മൈനസ് എക്സ് എന്ന് വരും ഇപ്പോൾ മൈനസ് ക്യൂ എക്സ് പ്ലസ് എക്സ് മൈനസ് എക്സ് അതങ്ങ് ക്യാൻസൽ ചെയ്ത് പോവും ഇപ്പം ഇ റേസ്റ്റ് മൈനസ് ക്യൂ എക്സ് ഇൻറ്റു എക്സ് റേസ്റ്റ് പി മൈനസ് വൺ അവിടെ ഒരു മൈനസ് ഉണ്ട് ഈ ലിമിറ്റ് മാറുന്നതിനനുസരിച്ച് ഇൻറ്റഗ്രലും അങ്ങ് മാറും ലിമിറ്റ് മാറും ഈ മൈനസ് അങ്ങ് ചേഞ്ച് ആകുമ്പോൾ ലിമിറ്റും അങ്ങ് മാറും ഇൻറ്റഗ്രൽ സീറോ ടു ഇൻഫിനിറ്റി ഇ റേസ്റ്റ് മൈനസ് ക്യൂ എക്സ് എക്സ് റേസ്റ്റ് പി മൈനസ് വൺ ഡി എക്സ് വീണ്ടും അത് ഡെഫിനറ്റ് ഇൻ്റഗ്രലായിട്ട് മാറി സബ്സ്റ്റിറ്റ്യൂഷനാണ് ക്യു എച്ച് സിക്കട്ട് ടി ക്യു എച്ച് സിക്കട്ട് ടി ആകുമ്പം എച്ച് എന്ന് പറയുന്നത് ടി ബൈ ക്യൂ ആണ് ഇപ്പോൾ ഡി എച്ച് ആണെങ്കിൽ ഡി ടി ബൈ ക്യൂ ആണ് ഇപ്പം ഇൻ്റഗ്രൽ സീറോ ടു ഇൻഫിനിറ്റി ഇ റേസ് ടു മൈനസ് ടി ടി ബൈ ക്യൂ ദ ഹോൾ റേസ് ടു പി മൈനസ് വൺ ഡി ടി ബൈ ക്യൂ ഇപ്പോൾ വൺ ബൈ ക്യൂ റേസ് ടു പി ഇൻ്റഗ്രൽ സീറോ ടു ഇൻഫിനിറ്റി ഇ റേസ് ടു മൈനസ് ടി ടി റേസ് ടു പി മൈനസ് വൺ ഇൻ ടു ഡി ടി അത് ഗാമ പി ആണ് ഇപ്പോൾ ഗാമ പി ബൈ ക്യൂ റേസ് ടു പി